ഹലോ, വെൽക്കം ബാക്ക് ടു Ignou. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് Bcoc133 നമ്മൾ ബ്ലോക്ക് 4 ആയിട്ടുള്ള സെയിൽസ് ഓഫ് ഗുഡ്സ് ആക്ട് പഠിക്കുകയാണ്. അതിലെ ഫസ്റ്റ് യൂണിറ്റാണ് ഇന്നത്തെ വീഡിയോ. അപ്പം ആദ്യം തന്നെ എന്താണ് സെയിൽസ് ഓഫ് ഗുഡ്സ് ആക്ട് എന്ന് പറയാം. എ കോൺട്രാക്റ്റ് ഓഫ് സെയിൽ ഓഫ് ഗുഡ് ഈസ് എ കോൺട്രാക്റ്റ് വെയർ ബൈ ദ സെല്ലർ ട്രാൻസ്ഫേഴ്സ് ഓർ എഗ്രി ടു ട്രാൻസ്ഫർ ദ പ്രോപ്പർട്ടി ഇൻ ഗുഡ്സ് ടു ദ ബയർ ഫോർ എ പ്രൈസ്. അതായത് കോൺട്രാക്റ്റ് ഓഫ് സെയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു കോൺട്രാക്റ്റാണ് വെയർ ബൈ സെല്ലർ വിൽക്കുന്ന ആൾ ട്രാൻസ്ഫേഴ്സ് ഓർ എഗ്രി ടു ട്രാൻസ്ഫർ ചെയ്യുകയോ അല്ലെങ്കിൽ കൊടുക്കാമെന്ന് എഗ്രി ചെയ്യുകയോ, അതായത് ഒന്നില്ലെങ്കിൽ ഇപ്പോൾ ഉള്ള സെയിലായിരിക്കും അല്ലെങ്കിൽ ഫ്യൂച്ചർ സെയിൽ, അതിനെ പറ്റിയിട്ടാണ് പറയുന്നത്. പ്രോപ്പർട്ടി ഇൻ ദി ഗുഡ്സ് ടു ബയർ ഫോർ എ പ്രൈസ്, ഒരു പ്രൈസിന് വേണ്ടിയിട്ട് ഗുഡ്സ് ട്രാൻസ്ഫർ ചെയ്യുന്നതിനെയാണ് എന്താ പറയുക, കോൺട്രാക്റ്റ് ഓഫ് സെയിൽ എന്ന് പറയുക. ഇതാണ് ഫസ്റ്റ് നമ്മൾ നോക്കാനുള്ളത്. ഇനി അതുപോലെ തന്നെ എഗ്രിമെൻറ്റ് ടു സെൽ എന്നുള്ളത്. ഇനിയിപ്പോൾ സെയിൽ എന്താണെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഗുഡ്സ് സെല്ലറിൽ നിന്ന് ബയറിലോട്ട് അപ്പം തന്നെ ട്രാൻസ്ഫർ ചെയ്യുന്നതിനെയാണ് കോൺട്രാക്റ്റ് ഓഫ് സെയിൽ എന്ന് പറയാം. ഇനി എഗ്രിമെൻറ്റ് ടു സെൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്യൂച്ചർ ഡേറ്റിൽ ഗുഡ്സ് സെല് ചെയ്യുന്നതിനെയാണ് എഗ്രിമെൻറ്റ്. ഒരു എക്സാമ്പിൾ നോക്കുകയാണെങ്കിൽ ബിയു ആയിട്ട് ഒരു കോൺട്രാക്റ്റിൽ എൻട്രി ചെയ്തു. എന്തിനു വേണ്ടിയിട്ട്? 100 കിൻഡൽസ് ഓഫ് പൊട്ടേറ്റോ മേടിക്കാൻ ബീൻ്റെ കോൾഡ് സ്റ്റോറേജിൽ നിന്നും 2000 രൂപ കൊടുത്തിട്ട് 100 കിൻഡൽ പൊട്ടേറ്റോ വാങ്ങിക്കാനായിട്ട് ഒരു കോൺട്രാക്റ്റ് ഏർപ്പെട്ടു. അതെന്താണ്? അത് കോൺട്രാക്റ്റ് ഓഫ് സെയിലാണ്. കാരണം എന്താ, അപ്പം തന്നെ എ എന്ന് പറയുന്ന ആൾ സ്റ്റോറേജിൽ പോയിട്ട് പൊട്ടേറ്റോ എടുത്ത് അവിടെ സെയിൽ നടക്കുന്നുണ്ട്. അത് കോൺട്രാക്റ്റ് ഓഫ് സെയിൽ. ഇനി രണ്ടാമത്തെ എക്സാമ്പിൾ എന്ന് പറയുന്നത് എ എഗ്രീസ് ടു സെൽ എന്നാണ് പറയുന്നത്. അതായത് എ കൊടുക്കാമെന്ന് എഗ്രി ചെയ്തു ഹിസ് സ്കൂട്ടർ ടു ബി ആഫ്റ്റർ 10 ഡേയ്സ്, 10 ദിവസത്തിന് ശേഷം 5000 രൂപയ്ക്ക് കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അതെന്താ, ഫ്യൂച്ചർ ഡേറ്റിൽ നടക്കുന്നതാണ്. അതെന്താണ്, അത് എഗ്രി. അടുത്തത് സെക്ഷൻ 5 ആണ്. സെക്ഷൻ 5 എന്താണ് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഫോർമാലിറ്റീസ് ഓഫ് എ കോൺട്രാക്റ്റ് ഓഫ് സെയിൽ. ഒരു കോൺട്രാക്റ്റ് ഓഫ് സെയിലിൽ ഉണ്ടാവേണ്ട ഫോർമാലിറ്റീസ്. അപ്പം കുറേ ഓപ്ഷൻസ് വന്നിട്ടുണ്ട്. ഇതിൽ ഏതെങ്കിലും ഒന്ന് സെയിൽ മേ ബി മെയ്ഡ് ഇൻ എനി ഓഫ് ദ ഫോളോവിങ് മോഡ്സ്. ഇതിലേതെങ്കിലും ഒരു മോഡലായിരിക്കും സെയിൽ നടക്കുന്നുണ്ടാവുക. എങ്ങനെയൊക്കെ ആയിരിക്കാം? ദർ മേ ബി ഇമ്മീഡിയറ്റ് ഡെലിവറി ഓഫ് ദ ഗുഡ്സ്. അപ്പം തന്നെ ഗുഡ്സ് ഡെലിവറി ചെയ്യുന്നത്, അത് ഒരു മോഡ് ഓഫ് സെയിലാണ്. ഇനി അടുത്തത് ദർ മേ ബി ഇമ്മീഡിയറ്റ് പേയ്മെൻറ്റ് ഓഫ് ദി പ്രൈസ് ബട്ട് ദ ഡെലിവറി ടു ബി മെയ്ഡ് അറ്റ് സം ഫ്യൂച്ചർ ഡേറ്റ്. അതായത് പ്രൈസ് ഇപ്പോൾ കൊടുക്കുന്നുണ്ടാവും, പക്ഷേ ഡെലിവറി ഫ്യൂച്ചർ ഡേറ്റിലായിരിക്കും ഉണ്ടാവുക. അതും എന്താണ്, കോൺട്രാക്റ്റ് ഓഫ് സെയിലാണ്. ദർ മേ ബി ഇമ്മീഡിയറ്റ് ഡെലിവറി ഓഫ് ഗുഡ്സ് ആൻഡ് ഓൾസോ ഇമ്മീഡിയറ്റ് പേയ്മെൻറ്റ് ഓഫ് പ്രൈസ്. രണ്ടും ഉണ്ടാവും. ഗുഡ്സും ഇപ്പോൾ തന്നെ കൊടുക്കുന്നുണ്ടാവും, പ്രൈസും ഇപ്പോൾ തന്നെ കൊടുക്കുന്നുണ്ടാവും. ഇറ്റ് മേ ബി എഗ്രീഡ് ദാറ്റ് ഡെലിവറി ഓർ പേയ്മെൻറ്റ് ഓർ ബോത്ത് ആർ ടു ബി മെയ്ഡ് ഇൻ ഇൻസ്റ്റാൾമെൻറ്റ്. രണ്ടും ഇൻസ്റ്റാൾമെൻ്റ് ആയിട്ടാണെങ്കിലും അതെന്താണ്, കോൺട്രാക്റ്റ് ഓഫ് സെയിലാണ്. ദ ഡെലിവറി ഓർ പേയ്മെൻറ്റ് ഓർ ബോത്ത് മേ ബി മെയ്ഡ് അറ്റ് സം ഫ്യൂച്ചർ ഡേറ്റ്. രണ്ടും ഫ്യൂച്ചർ ഡേറ്റ്. അപ്പോൾ ഈ നാലാമത്തത് നമ്മൾ പറഞ്ഞു, ഇറ്റ് മേ ബി എഗ്രി ദ ഡെലിവറി ഓർ പേയ്മെൻറ്റ് ഓർ ബോത്ത് ആർ മെയ്ഡ് ഇൻ ഇൻസ്റ്റാൾമെൻറ്റ്. പൊതുവെ ഇൻസ്റ്റാൾമെൻറ്റിലുള്ളത് എന്താണ്, ഹയർ പർച്ചേസാണ്. അത് കോൺട്രാക്റ്റ് ഓഫ് സെയിലല്ല. ഡെലിവറി ഓർ പേയ്മെൻറ്റ് മെയ്ഡ് അറ്റ് ബോത്ത് സം ഫ്യൂച്ചർ ഡേറ്റ് എന്ന് പറയുന്നത് എഗ്രിമെൻറ്റ് ടു സെല്ലാണ്. ഇനി അടുത്തതായിട്ട് എസെൻഷ്യൽസ് ഓഫ് എ വാലിഡ് കോൺട്രാക്റ്റ് ഓഫ് സെയിൽ. കോൺട്രാക്റ്റ് ഓഫ് സെയിൽ വാലിഡ് ആവണം എന്നുണ്ടെങ്കിലുള്ള ഒന്നാമത്തെ കണ്ടീഷൻ എന്താണ്, ദർ മസ്റ്റ് ബി 2 പാർട്ടീസ്. ഈ കോൺട്രാക്റ്റിൽ 2 പാർട്ടീസ് ഉണ്ടായിരിക്കണം. ആരൊക്കെ? ഒന്ന് ബയ്യറും സെല്ലറും. ബയ്യറും സെല്ലറും ഒന്നാവാൻ പാടില്ല, രണ്ടും 2 ഇൻഡിവിജ്വൽസ് ആയിരിക്കും. ഇനി ആ കോൺട്രാക്റ്റിലെ സബ്ജക്റ്റ് മാറ്റർ എന്ന് പറയുന്നത് എന്തായിരിക്കണം, ഗുഡ്സ് ആയിരിക്കണം. അടുത്തതായിട്ട് ആ ഗുഡ്സ് വേറൊരാൾക്ക് ട്രാൻസ്ഫർ ചെയ്താലാണ് അതൊരു സെയിലാവത്തുള്ളൂ. അതായത് ബയ്യറിലോട്ട് ഗുഡ്സ് ട്രാൻസ്ഫർ ചെയ്യണം. കോൺട്രാക്റ്റ് ഓഫ് സെയിൽ ആണെങ്കിൽ ഇറ്റ് ഈസ് ദ ഓണർഷിപ്പ് ദാറ്റ് ഈസ് ട്രാൻസ്ഫേർഡ് ആൻഡ് ഇൻ എഗ്രിമെൻറ്റ് ടു സെൽ ദ ഓണർഷിപ്പ് ഈസ് എഗ്രീഡ് ടു ബി ട്രാൻസ്ഫേർഡ്. ഓണർഷിപ്പ് സെയിലിൽ ഓണർഷിപ്പ് ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ടാവും. എഗ്രിമെൻറ്റ് ടു സെല്ലാണെങ്കിൽ ഫ്യൂച്ചർ ഡേറ്റിൽ എന്തായിരിക്കും, ഓണർഷിപ്പ് ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ടാവും. അടുത്തത് കൺസിഡറേഷൻ ഇൻ പ്രൈസാണ്. അപ്പം ഒരു കോൺട്രാക്റ്റിൽ എന്തുണ്ടാവും, കൺസിഡറേഷൻ ഉണ്ടാവും, പക്ഷേ സെയിൽസിൽ എന്താവണം, അത് മണി രൂപത്തിൽ തന്നെ ആയിരിക്കണം.
ഇനി അടുത്തത് സെയിൽ ആൻഡ് എഗ്രിമെൻറ്റ് ടു സെയിലിന് നോക്കാം. അപ്പോൾ സെയിൽ എന്ന് പറഞ്ഞാൽ എന്താണ്? എക്സിക്യൂട്ടഡ് കോൺട്രാക്റ്റ് ആണ്. വേറേരിയാസ് എഗ്രിമെൻറ്റ് ടു സെൽ ഈസ് ആൻ എക്സിക്യൂട്ടറി കോൺട്രാക്റ്റ്. അതായത് എക്സിക്യൂട്ടഡ് എന്ന് പറഞ്ഞാൽ ഓണർഷിപ്പ് ട്രാൻസ്ഫർ ആയിട്ടുണ്ട്. എക്സിക്യൂട്ടറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി എന്തോ ഒന്ന് ചെയ്യാനുണ്ട്, ഓണർഷിപ്പ് ട്രാൻസ്ഫർ ചെയ്യാനായിട്ട് എന്തോന്ന് ചെയ്യാനുണ്ട്. അടുത്തത് എഗ്രിമെൻറ്റ് ടു സെൽ ഈസ് എ കോൺട്രാക്ട് പ്യോർ ആൻഡ് സിമ്പിൾ. ഇനി ഇൻ എ സെയിൽ ഇഫ് ദ ബയർ wrongfully refuses to accept the goods and pay the price, the seller can sue for the price. അതായത് സെയിലിൽ ബയർ എന്ത് ചെയ്യണം? റോങ്ഫുള്ളി ഗുഡ് അക്സെപ്റ്റ് ചെയ്യാണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ പ്രൈസ് പേ ചെയ്യാതിരിക്കുകയാണെന്നുണ്ടെങ്കിൽ സെല്ലർക്ക് എന്ത് ചെയ്യാം? പ്രൈസിന് വേണ്ടിയിട്ട് സ്യൂ ചെയ്യാം. അതായത് ഈവൺ ഇഫ് ദ ഗുഡ്സ് ആർ ഇൻ ഹിസ് പൊസഷൻ, അത് ആ സെല്ലറുടെ കയ്യിലാണ് അതിൻ്റെ പൊസഷൻ കൂടിയെങ്കിലും എന്തൊക്കെ ചെയ്യാം? റൈറ്റ് ഓഫ് ലീൻ ഉണ്ട്, പിടിച്ചു വെക്കാനുള്ള അവകാശമുണ്ട്. റൈറ്റ് ടു റീസെയിൽ ഉണ്ട്, പിന്നെ വീണ്ടും വിളിക്കാനായിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്. പിന്നെ സ്റ്റോപ്പേജ് ഇൻ ട്രാൻസിറ്റ്. അപ്പം അതൊരു കാരിയറിൽ ബയ്യർക്ക് എത്തിച്ചു കൊടുക്കാനാണെന്നുണ്ടെങ്കിൽ അവിടെ അത് സ്റ്റോപ്പേജ് ചെയ്യാനുള്ള അവകാശം എന്തുണ്ട്? സെല്ലർക്ക് ഉണ്ട്. ഈ എഗ്രിമെൻറ്റ് ടു സെല്ലർ എന്താണ്? സെല്ലർ തന്നെയാണ് ഓണർ. ഫുള്ള് അത് എത്തിച്ചു കൊടുക്കുന്നത് വരെ എന്താണ്? സെല്ലർ തന്നെയാണ് അതിൻ്റെ ഓണർ. അപ്പം എന്ത് ചെയ്യാം? ഹി ക്യാൻ ഡിസ്പോസ് ഓഫ് ദി ഗുഡ്സ് ആസ് ഹി ലൈക്സ്. ഇനി അടുത്തത് റിസ്ക് ഫോളോസ് ഓണർഷിപ്പ് എന്നുള്ളതാണ്. അതായത് ഒരാളിലേക്ക് ഓണർഷിപ്പ് കൈമാറിക്കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ റിസ്ക് ഉള്ളത് ആരുടെ കയ്യിലാണ്? ആ ബയ്യറിൻ്റെ കയ്യിലാണ്. അപ്പോൾ ബയ്യറിലോട്ട് സാധനം എത്തിക്കഴിഞ്ഞാൽ പിന്നെ അതിന് എന്തൊക്കെ പ്രശ്നം വന്ന് ഓണർഷിപ്പ് എത്തിക്കഴിഞ്ഞാൽ ആ ഗുഡിന് എന്തൊക്കെ ഡാമേജ് പറ്റുന്നോ അത് പിന്നീട് ആരുടെ ഉത്തരവാദിത്തമാണ്? ബയ്യറിൻ്റെ ഉത്തരവാദിത്തം ആണ്. Insolvency of the seller. If in a sale the seller becomes insolvent while the goods are in his possession, the buyer shall have right to claim the goods from the official receiver or assignee because the ownership of good has passed to the buyer. In insolvency of the buyer ആണെങ്കിൽ ബയർ ഇൻസോൾവൻ്റ് ആയിക്കഴിഞ്ഞാൽ ബിഫോർ പ്രൈയിങ് ദി പ്രൈസ് ദ ഓണർഷിപ്പ് ഹാവിങ് പാസ് ടു ദ ബയർ, സെല്ലർ ഷാൽ ഹാവ് ടു ഡെലിവർ ദ ഗുഡ്സ് ടു ദി ഒഫീഷ്യൽ അസൈനി ഓർ റിസർവ്. ഇനി അടുത്തത് സെയിലും ഹയർ പർച്ചേസുമാണ്. ഷോർട്ടാക്കിയിട്ട് പെട്ടെന്ന് മനസ്സിലാവുന്ന രീതിയിൽ പറഞ്ഞുതരാം. സെയിൽ എന്ന് പറയുമ്പോൾ പ്രോപ്പർട്ടി ഇൻ ദി ഗുഡ്സ് എന്താണ്? ഇമ്മീഡിയറ്റ്ലി ആ ഒരാൾക്ക് പാസ് ചെയ്യുന്നതിനെയാണ് സെയിൽ എന്ന് പറയുന്നത്. ബയറിലോട്ട് ഇമ്മീഡിയറ്റ് ആയിട്ട് പ്രോപ്പർട്ടി ട്രാൻസ്ഫർ ചെയ്യുന്നതിനാണ് സെയിൽ എന്ന് പറയുന്നു. ഇനി മറ്റേതാണെങ്കിൽ എന്താണ്? ദ പ്രോപ്പർട്ടി ഇൻ ഗുഡ്സ് പാസസ് ടു ദി ഹയർ അപ്പോൺ പേയ്മെൻറ്റ് ഓഫ് ലാസ്റ്റ് ഇൻസ്റ്റാൾമെൻറ്റ്. ഹയർ പർച്ചേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻസ്റ്റാൾമെൻറ്റിലെ സാധനം വാങ്ങുന്നതിനെയാണ്. അപ്പം ലാസ്റ്റ് ഇൻസ്റ്റാൾമെൻറ്റ് അടച്ചാൽ മാത്രം, ലാസ്റ്റ് ഇൻസ്റ്റാൾമെൻറ്റ് ഇപ്പം ഒരു 8 മാസത്തേക്കാണ് ഇൻസ്റ്റാൾമെൻറ്റ് എന്നുണ്ടെങ്കിൽ ആ കംപ്ലീറ്റ് പേയ്മെൻറ്റ് 8th മന്തിൽ കംപ്ലീറ്റ് ആക്കിയാലാണ് എന്തുണ്ടാവുക? ആ ഗുഡ്സിൽ അദ്ദേഹത്തിന് ആ ഗുഡ്സിൻ്റെ പ്രോപ്പർട്ടി അദ്ദേഹത്തിന്, അതായത് ഓണർഷിപ്പ് അയാൾക്ക് കിട്ടുകയുള്ളൂ എന്നാണ് അതിനർത്ഥം. ഇനി സെയിലിൽ ബയ്യറിൻ്റെ പൊസിഷൻ എന്താണ്? ഓണറാണ്. പക്ഷേ ഹയർ പർച്ചേസിൽ എന്താണ്? ആ ലാസ്റ്റ് ഇൻസ്റ്റാൾമെൻറ്റ് കഴിഞ്ഞാൽ മാത്രമാണ് അദ്ദേഹം അതിൻ്റെ ഓണർ ആവുള്ളൂ. ഇനി എന്ത് ചെയ്യണം? ബയ്യർക്ക് ഈ കോൺട്രാക്റ്റ് ടെർമിനേറ്റ് ചെയ്യണോ അല്ലെങ്കിൽ ക്യാൻസൽ ചെയ്യണോ, പേ ചെയ്യാതിരിക്കാനോ പറ്റില്ല. പക്ഷേ ഹയർ പർച്ചേസിൽ എന്ത് ചെയ്യാം? ഹയർ വേണമെന്നുണ്ടെങ്കിൽ ടെർമിനേറ്റ് ചെയ്യാം, ഗുഡ്സ് റിട്ടേൺ ചെയ്തിട്ട് ബാക്കി പേയ്മെൻറ്റ് അടക്കണ്ട എന്നുള്ളൂ. ഇനി എന്താണ്? ഇൻ കേസ് ബയ്യർ ഇൻസോൾവൻ്റ് ആയിക്കഴിഞ്ഞാൽ അവിടെ റിസ്ക് ആരുടെ കയ്യിലാണ്? സെല്ലറിൻ്റെ കയ്യിലാണ്. ഇനി ഹയർ പർച്ചേസിലാണെങ്കിൽ ഓണർ എന്ത് ചെയ്യില്ല? ടേക്സ് നോ സച്ച് റിസ്ക് ഫോർ ഇഫ് ദ ബയർ ഫെയിൽസ് ടു പേ ആൻ ഇൻസ്റ്റാൾമെൻറ്റ് ദി ഓണർ ഹാസ് എ റൈറ്റ് ടു ടേക്ക് ബാക്ക് ദി ഗുഡ്സ്. ഇൻ ഹയർ പർച്ചേസിൽ ആ ഹയർ ഇൻസോൾവൻ്റ് ആയിക്കഴിഞ്ഞാൽ ഗുഡ്സ് തിരിച്ചെടുക്കാനുള്ള അവകാശം ആർക്കുണ്ട്? സെല്ലർക്ക് ഉണ്ട്. ഇനി ബയർ ക്യാൻ പാസ് എ ഗുഡ് ടൈറ്റിൽ ടു ബോണഫൈഡ് പർച്ചേസസ് ഫ്രം ഹിം. അതായത് ഓണർഷിപ്പ് എന്ത് ചെയ്യും? സെയിലിൻ്റെ സമയത്ത് അയാൾക്ക് കൈമാറും. പക്ഷേ ഹയർ പർച്ചേസിൽ ലാസ്റ്റ് ഇൻസ്റ്റാൾമെൻറ്റ് കഴിഞ്ഞാൽ മാത്രമാണ് കൈമാറുള്ളൂ. ഇനി റീസെയിലാണെങ്കിൽ ബയ്യർ ഇൻ സെയിൽ ക്യാൻ റീസെയിൽ ദ ഗുഡ്സ്. ആ വാങ്ങുന്ന ആൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ബയ്യർക്ക് അത് റീസെയിൽ ചെയ്യാൻ പറ്റും. പക്ഷേ ലാസ്റ്റ് ഇൻസ്റ്റാൾമെൻറ്റ് പേ ചെയ്താൽ മാത്രമാണ് ഹയർ പർച്ചേസർക്ക് അത് സെല് ചെയ്യുന്നത്. അതായത് അദ്ദേഹം അപ്പോഴാണ് ഓണർ ആവുള്ളൂ. ഒരു ഗുഡ്സിന് ഓണർഷിപ്പ് കിട്ടിയാൽ മാത്രമാണ് അത് റീസെയിൽ ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. കൂടുതൽ കേസുകൾ നമ്മൾ പഠിക്കുന്നത്. അടുത്തത് ഗുഡ്സിൻ്റെ ഡെഫിനേഷനാണ്. അത് ക്വസ്റ്റ്യൻ ആയിട്ട് വരുന്നില്ല, പക്ഷേ
സെയിൽ ഓഫ് ഗുഡ്സ് ആക്ട് പഠിക്കുമ്പോൾ അത് പഠിക്കുക എന്നുള്ളത് കുറച്ച് നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. ടൈപ്പ് ഓഫ് ഗുഡ്സ് നോക്കാം നമുക്ക്. അതിൽ ഫസ്റ്റ് എക്സിസ്റ്റിംഗ്, ഫ്യൂച്ചർ, കണ്ടീജൻറ്റ് എന്നാണ്. എക്സിസ്റ്റിങ്ങിനെ ഡിവൈഡ് ചെയ്തിട്ട് സ്പെസിഫിക്, അസർട്ടൈൻഡ്, അൺഅസർട്ടൈൻഡ് എന്നുള്ള കാറ്റഗറി ഉണ്ട്. ഫ്യൂച്ചർ ഗുഡ്സ് പറഞ്ഞു നിലവിൽ ഇല്ലാത്ത ഗുഡ്സിനാണ് ഫ്യൂച്ചറിലെന്ന് പറയാം. അതായത് അഗ്രിമെൻറ്റ് ടു സെല്ലാണ് ഫ്യൂച്ചർ ഗുഡ്സ് ഉണ്ടാവുക. നിലവിൽ ഇപ്പം എക്സിസ്റ്റിംഗ് ആയിട്ട് ഗുഡ്സ് ഇല്ല, പക്ഷേ ഫ്യൂച്ചറിൽ ഉണ്ടാക്കുന്നതിനെയാണ് ഫ്യൂച്ചർ എന്ന് പറയുന്നത്. എക്സിസ്റ്റിംഗ് ഗുഡ്സിലെ 3 കാറ്റഗറിയാണ് സ്പെസിഫിക്, അസർട്ടൈൻഡ്, അതുപോലെ തന്നെ അൺഅസർട്ടൈൻഡ് എന്ന് പറയുന്നത്. അപ്പം അതിൽ സ്പെസിഫിക് ഗുഡ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾറെഡി ഐഡൻറ്റിഫൈ ചെയ്തിട്ടുള്ളതിനെയാണ് സ്പെസിഫിക് ഗുഡ്സ് എന്ന് പറയുക. ഇപ്പോൾ ഒരു ഫോൺ വാങ്ങാൻ പോയി, ആ ഫോൺ നമ്മൾ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് സ്പെസിഫിക് ഗുഡ്സ് ആണ്. അസർട്ടൈൻഡ് ഗുഡ്സ് എന്ന് പറയുമ്പം നമ്മൾ എഗ്രിമെൻറ്റ് ടു സെൽ, അതായത് കരാറിൽ ഏർപ്പെട്ടതിന് ശേഷം ഗുഡ്സ് ചൂസ് ചെയ്യുന്നതിനെയാണ് അസർട്ടൈൻ എന്ന് പറയാം. അതായത് ഇപ്പം ഒരു ഹോൾസെയിലർ, കോട്ടൺ ഹോൾസെയിലർ എന്ത് ചെയ്തു, 100 ബെയിൽസ് അദ്ദേഹത്തിൻ്റെ ഗോഡൗണിലുണ്ട്. അതിലെ 50 സെല്ല് ചെയ്യാനായിട്ട് എഗ്രി ചെയ്തു. കോൺട്രാക്റ്റ് ഏർപ്പെട്ടതിന് ശേഷം ആ 50 ബെയിൽസ് അതിന് മാറ്റി വയ്ക്കുന്നതിനെയാണ് അസർട്ടൈൻഡ് എന്ന് പറയാം. ഇനി അൺഅസർട്ടൈൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സ്പെസിഫിക്കലി ഐഡൻറ്റിഫൈ ചെയ്യില്ലെങ്കിൽ അസർട്ടൈൻ ചെയ്യാത്തതിനെയാണ് എന്താ പറയുക, അൺഅസർട്ടൈൻഡ് എന്ന് പറയുക. കണ്ടീജൻറ്റ് ഗുഡ്സ് ആണ് അടുത്തത്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ദ അക്വസിഷൻ ഓഫ് ഗുഡ്സ് വിച്ച് ഡിപ്പെൻഡ് അപ്പോൺ അൺസർട്ടൻ കണ്ടീജൻസി ആർ കോൾഡ് കണ്ടീഷൻ ഇവൻറ്റ്. അതായത് ഏതെങ്കിലും ഈവൻറ്റ് നടന്നാൽ മാത്രം വാങ്ങിക്കാം എന്ന് പറയുന്നതിനെയാണ് കണ്ടീജൻറ്റ് ഗുഡ്സ് എന്ന് പറയാം. അപ്പോൾ ഇത് ജസ്റ്റ് ഇൻട്രൊഡക്ഷനാണ്. ഇനി ഈ സെയിൽസ് ഓഫ് ഗുഡ്സിൻ്റെ ബാക്കി ഭാഗങ്ങളായിട്ട് അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും.